சாமி. சொல்லுங்க. நினைக்கறியாலோ நான் ஒரு முடிவெடுத்தா அதை முடிக்காம விட மாட்டேன்னு. எப்படியாவது அவளை நம்ம கண்டுபிடிக்கணும். அதுக்கு ஒரே வழி, அந்த ஆட்டோக்காரன், அவனை கண்டுபிடி. பாரு இந்த பண்ணாடைங்களை, கூட்டத்திலே உருப்படியா இருக்குது. நீ ஒருத்தன் தான், அதான் உன்கிட்ட சொல்றேன். அவ இல்லாம நான் திரும்பி போக மாட்டேன். புரியுதா? போ, கூட்டிட்டு வா. എന്റെ പൊന്നു ഫാദറെ ഞാൻ കണ്ടതാണ്. ഈ അച്ഛനെ ഞാൻ എങ്ങനെ വിശ്വസിപ്പിക്കും? ഫാദറെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു, അത് അവള് തന്നെ. ഇവമേ അതിഷ്ടലക്ഷ്മി. എന്റെ ദൈവമേ, ഞാൻ പറയുന്നത് എന്താണ്? ആരും ഇവിടെ വിശ്വസിക്കാത്തത്? എന്റെ അച്ഛൻ അച്ഛനെന്നൊന്ന് വിശ്വസിക്കച്ചോ. എത്ര നാളായച്ചോ ഞാൻ അച്ഛന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. അവളിവിടെ ഉണ്ട്, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അച്ഛോ, ഞാനിവിടെ യക്ഷിയെ കണ്ടച്ചോ. ഈ ഹോസ്റ്റലിൽ യക്ഷിയുണ്ട്. സത്യം പറയടാ, മദ്യപിച്ചിട്ടാണോ നീ ഇന്നലെ കിടന്നുറങ്ങിയത്? അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ യക്ഷിയുണ്ടച്ചോ. ഈ ഭാനുവിന്റെ മുറിയിലെ യക്ഷി. അവൾ ഇപ്പോഴും അവിടെ തന്നെ കാണുവച്ചോ. അങ്ങനെ ഒരു യക്ഷി ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണുന്നു. പിന്നെ ഈ കമ്പ്യൂട്ടർ ഉത്തരല്ലേ അച്ഛോ യക്ഷി? അച്ഛൻ വെറുതെ ഇയാളുടെ താളത്തിൽ തുള്ളാൻ നിക്കരുത് അച്ഛോ. എന്നാലും അതല്ലല്ലോ ഇവന്റെ സംശയം തീർക്കാൻ. ഭാര്യയും പിള്ളേരും പേര് ഇങ്ങനെ പറഞ്ഞിടുന്നുണ്ട് ഫാദർ. ഫാദർ, ഈ തന്നെ വേണ്ടി വിശ്വസിക്കില്ലേ ഫാദർ? വെറുതെ തുറക്കണ്ട ഫാദർ. യക്ഷി ഉണ്ടെങ്കിൽ എന്തിനാ അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്കൊരു കൂട്ടും ആവുമല്ലോ. നിന്ന് പിച്ചുമ്പേയും പറയാതെ കഥ തുറക്കണ. വേണ്ട ഫാദർ, പ്ലീസ്. അയ്യോ, താക്കോല് കാണുന്നില്ല ഫാദർ. അല്ല, താക്കോല് കാണുന്നില്ല ഫാദർ. കഷ്ടായി പോയി. ഇനിയിപ്പൊ എങ്ങനെ റൂം തുറക്കോ എന്തോ? താക്കോല, ജനലിന്റെ സൈഡിൽ കാണൂടാ. താക്കോലേ, ആ ജനലിന്റെ സൈഡിൽ കാണൂന്ന്. എന്താ ഈ താക്കോലില്ലേ? താക്കോല് അത് നിന്റെ ജനലിന്റെ സൈഡിൽ തന്നെ കാണൂന്ന്. നിനക്ക് മനസ്സിലായില്ലേ? താക്കോല് എടുത്തോണ്ട് വാടാ. ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാം അവിടെ തന്നെ ഉണ്ടാവും, വേറെ എവിടെ പോവാൻ. നിന്റെ മരണം നീ ഓർത്തിരിക്കടാ. തുറക്കടാ. ശാന്തപ്പ. എന്താ ഫാദർ? എവിടെ കുട്ട യക്ഷി? ഇവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു ഫാദർ ആയതുകൊണ്ട് നിന്റെ ഫാദറിനെ ഞാൻ വിളിക്കുന്നില്ല. മേലാൽ വെള്ളം അടിച്ചിട്ട് ഇത് കണക്ക് പിച്ചുമ്പയും പറഞ്ഞ നിന്നെ ഈ ഹോസ്റ്റലിന്റെ പരിസരത്ത് ഞാൻ അടുപ്പിക്കില്ല. അയ്യോ അച്ഛാ, ഇവിടെ എവിടെയാ? എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കണം, ബ്ലഡി ഫൂൾ. സാരമില്ല ബാനു, അവൻ പൊട്ടന്, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ. ഇനി ഇതാലോചിച്ച് പേടിച്ചിരിക്കണ്ട കേട്ടോ. എന്തു പറ്റി കണ്ണു ചുമന്നിരിക്കുന്നല്ലോ? ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നു? ഇല്ല, ഉറങ്ങി ഫാദർ. അപ്പൊ കാര്യങ്ങളൊക്കെ നടക്കും, പേടിക്കണ്ട കേട്ടോ. ബോയ്സ്, ഗോ ടു യുവർ റൂംസ്, ഗോ ടു യുവർ റൂംസ്. എല്ലാരും പോയിട്ട് പഠിച്ചാട്ടെ. എന്താ അല്ല, ഞാനിവിടെ വെറുതെ യക്ഷിയെ കൊണ്ടെന്ന് പറഞ്ഞപ്പോ. അതെ അതെ, ഒരു യക്ഷിയെ മുറി കെട്ടി താമസിപ്പിക്കുന്നത് ഭയങ്കര കുറ്റമാ. ഈ മുറിയിൽ ഒരു പെണ്ണിന്റെ മണം. പെണ്ണോ? പെണ്ണൊന്നും ഇല്ല. ഉണ്ടെന്ന് ഞങ്ങൾ ആരും പറഞ്ഞില്ലല്ലോ. പെണ്ണിന്റെ മണം മാത്രമേ ഉള്ളൂ, പക്ഷെ പെണ്ണില്ല. പിന്നെ ഈ ആട് കിടന്നിടത്തതിന്റെ കൂടെ എങ്കിലും കാണണല്ലോ. എന്നാലും ഇതെവിടെ പോയി? ആരോട് പോയി? അല്ല, എന്റെ ഒരു പഴയ ജെട്ടി ഇവിടെ ഉണ്ടായിരുന്നു, അത് കാണുന്നില്ലാണോ? അത് ചിലപ്പോ യക്ഷിട്ടുണ്ട്. ആ പിന്നെ പറയാൻ മറന്നു, എന്റെ വെല്ലുമ്മയുടെ മോൻ എന്നെ കാണാൻ വന്നിട്ടുണ്ട്. റൂമിലിരിക്കുക. വാ ബാനു, പരിചയപ്പെട്ട. വേണ്ട വേണ്ട, ഞാൻ പിന്നെ പരിചയപ്പെട്ടോളാം. അങ്ങനെ പറയാൻ പറ്റില്ല, നീ ഇപ്പൊ പരിചയപ്പെട്ടേ. അയ്യോ, ഇവന്റെ വെല്ലുമ്മയുടെ മോൻ ഇത്രയും ദൂരത്ത് നിന്ന് വന്നിട്ട് നീ കാണാതിരുന്നോ? വെല്ലുമ്മയുടെ മോനെ കാണണ്ടേ? വന്നേ വന്നേ. വെല്ലുമ്മയുടെ മോനെ നേരെ കണ്ടോണേ, ഇനി കണ്ടില്ലാന്ന് പറയുന്നു. അത് ശരി, ഇന്ന് ഞാൻ